പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് വാർത്തകളാണ്. ആ രണ്ട് വാർത്തകളും മനുഷ്യ സമൂഹത്തിന്, പ്രത്യേകിച്ച് ഇന്ത്യൻ സമൂഹത്തിന് തന്നെ രണ്ട് കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. രാജ്യം സങ്കീർണമായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ കാലത്തും ഒരു ഭരണകൂടം അവിടുത്തെ ജനങ്ങളോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ പെരുമാറാൻ പാടില്ല എന്നു രണ്ട് കാര്യങ്ങൾ ഈ രണ്ട് വാർത്തകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇന്ന് കോവിഡിനോടുള്ള യുദ്ധത്തിൽ കഴിഞ്ഞ 3 മാസങ്ങളായി ആരോഗ്യ വിദഗ്ധർ, അതേപോലെ പോലീസ് വകുപ്പിലുള്ളവർ, ആരോഗ്യ വകുപ്പിലുള്ള മുഴുവൻ ആളുകളും ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ലോകം തന്നെ അംഗീകരിച്ച കാര്യമാണ്. ഇതിൽ ആർക്കും മറ്റൊരു അഭിപ്രായമില്ല, ഒരു തർക്കമില്ല. അവരുടെ കുടുംബത്തെ പിരിഞ്ഞ് അവരുടെ ജീവൻ തന്നെ പണയം വെച്ച് അവർ ഇപ്പോഴും ഈ മനുഷ്യകുലത്തിന് വേണ്ടി അവരുടെ നന്മയ്ക്കായി കാവൽ നിൽക്കുകയാണ്. എന്നാലും ഈ ഒരു അവസരത്തിലും ചില ആളുകൾ മനുഷ്യത്വം നഷ്ടപ്പെട്ടതായി പെരുമാറുന്നു എന്നതാണ് ഒരു സങ്കടകരമായ അവസ്ഥ. വിരലിൽ മാത്രം എണ്ണാവുന്ന ചില വിഷജീവികൾ, അത് അവരുടെ തനിനിറം നമ്മൾ നേരത്തെ തന്നെ കണ്ടതാണ്. കാരണം ഈ കോവിഡിൻ്റെ പ്രാരംഭഘട്ടത്തിൽ ഇത് ആരുടെ മേലെ പഴിചാരും എന്ന് തിരഞ്ഞു കണ്ടുപിടിച്ച് തബ്ലീഗ് ജമാഅത്തിൻ്റെ തലയിൽ കെട്ടിവെച്ചതിൻ്റെ പരിണിത ഫലം അത് എത്രത്തോളം പ്രത്യാഘാതമുണ്ടാക്കി എന്ന് വെച്ചാൽ, ഭരണകർത്താക്കൾ മുതൽ അധികാരികൾ തുടങ്ങി സാധാരണക്കാരിലേക്ക് വരെ അവരുടെ മനസ്സിൽ ഈ സമൂഹത്തോട്, മുസ്ലിം സമൂഹത്തോട് വളരെയധികം വെറുപ്പാണ് ഉണ്ടാക്കി വെച്ചത്. ആ കാര്യം ആരെക്കൊണ്ടും ഈ അടുത്ത കാലത്തൊന്നും മറക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. ആ ഒരൊറ്റ കാരണങ്ങൾ കൊണ്ട് ആ സമൂഹത്തിലുള്ളവർ, ആ സമൂഹം എത്രത്തോളം മാനസിക വിഷം അനുഭവിച്ചു എന്നുള്ളത് ചിന്തിക്കാൻ കഴിയുമോ? ഇനി സമൂഹത്തിലേക്ക് എങ്ങനെ ഇറങ്ങി നടക്കും എന്നുവരെ ചിന്തിച്ച് മാനസിക വിഷമം അനുഭവിച്ച എത്രയോ ആളുകളുണ്ട്. ഇപ്പോൾ ഇത് അടുത്തിടെയായി പുതിയ വോയിസ് ക്ലിപ്പ് പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉത്തർപ്രദേശിലുള്ള കാൺപൂർ ജില്ലയിലെ ഒരു സർക്കാർ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പാളായ ആർത്തിലാൽ ചാന്ദിനി, അവർ ഈ ലോക്ക്ഡൗൺ കാലത്തും മാധ്യമങ്ങളെ വിളിച്ച് പ്രസ് മീറ്റ് നടത്തിയിരിക്കുകയാണ്. ആ പ്രസ് മീറ്റിൽ അവർ പങ്കുവെച്ച വിവരങ്ങളെക്കാൾ എത്രയോ 10 മടങ്ങ്, അതായത് ആ പ്രസ് മീറ്റ് നടക്കുന്നതിന് മുൻപോ ശേഷമോ മറ്റൊരു സാധാരണ ചാനൽ അഭിമുഖത്തിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ ഇന്ന് ലോകമെമ്പാടുമുള്ള രാഷ്ട്രങ്ങളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. മറ്റുള്ളവരോട് മനുഷ്യത്വത്തോടെ പെരുമാറേണ്ട, ജാതി, മതം, വർഗം, വേഷം, ദേശം, ഭാഷ എന്നിവ നോക്കാതെ മറ്റുള്ളവരോട് മനുഷ്യത്വത്തോടുകൂടി പെരുമാറേണ്ട ഒരു വ്യക്തി ഇത്തരത്തിലുള്ള മതവിദ്വേഷപരമായ വാക്കുകൾ സംസാരിക്കുകയോ എന്ന് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു വിഭാഗം ആളുകൾക്ക് മേലെ മാത്രം കള്ളങ്ങളും അപവാദ പ്രചരണങ്ങളും പടച്ചുവിടുന്ന മീഡിയകൾ പക്ഷേ ഈ ഒരു കാര്യം ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാര്യത്തെക്കുറിച്ചും ഒരു ചർച്ചയും നടക്കുന്നില്ല, വാദിക്കുന്നില്ല. എന്നാൽ അറബ് രാജ്യങ്ങളിലുള്ളവർ, പ്രത്യേകിച്ചും ഹ്യൂമൻ റൈറ്റ്സിലുള്ളവർ, പല വിഭാഗങ്ങളിലുള്ളവർ ഈ വിവാദപരമായ പ്രസ്താവനയെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഇന്ന് ഈ വിഷയത്തെ അന്താരാഷ്ട്ര മനുഷ്യാവകാശ കമ്മീഷന് മുമ്പാകെ എത്തിച്ചിരിക്കുന്നു. പലവിധ കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അവർ സോഷ്യൽ മീഡിയയും വാർത്തകളിലൂടെയും പ്രതിഷേധങ്ങൾ അറിയിക്കുന്നു. ലോകമെമ്പാടുമുള്ള നാനാവിഭാഗം ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഇതിനെ എത്തിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്ത്യ രാജ്യം എവിടെ എത്തി നിൽക്കുന്നു? കൊറോണയെ പടർത്തിയത് തബ്ലീഗ് ജമാഅത്താണ്, മുസ്ലിങ്ങളാണ്. അവർക്ക് എന്ത് ചികിത്സയാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്? മുസ്ലിങ്ങളെല്ലാം ഭീകരരാണ്, അവരെ ഏകാന്ത തടവിലാക്കി വിഷസൂചിയിട്ട് കൊന്നുകളയണം. മുസ്ലിങ്ങൾ നമ്മുടെ വിഭവങ്ങൾ തീർക്കുകയാണ്, നമ്മുടെ വിഭവങ്ങൾ ഉപയോഗിച്ച് തീർക്കുകയാണ്. മരുന്നും വസ്ത്രവും കിറ്റും ഭക്ഷണവും അവർ തീർക്കുന്നു. നമ്മുടെ ആരോഗ്യ പ്രവർത്തകരും ഡോക്ടർമാരും അവരെ ചികിത്സിച്ച് രോഗികളായി മാറിക്കൊണ്ടിരിക്കുന്നു. ക്വാറന്റൈനിൽ കഴിയുന്ന മുസ്ലിം രോഗികൾക്ക് ദിവസവും 1.5 ലക്ഷം രൂപയാണ് വെറുതെ പാഴാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഹോട്ടൽ ബില്ലുകൾ നമ്മൾ എന്തിനാണ് വെറുതെ അടയ്ക്കുന്നത്? തുടങ്ങി വിവാദപരമായ, വർഗീയപരമായ പ്രസ്താവനയാണ് അവർ നടത്തിയത്. പക്ഷേ ആ വീഡിയോ അവരുടെ കൈകളിൽ നിന്നും വിട്ടുപോയി. അവരുടെ കൈകൾക്ക്, അവരുടെ നിയന്ത്രണങ്ങൾക്ക് അപ്പുറത്തേക്ക് മാറിപ്പോയി. ലോകമെമ്പാടും അത് വളരെയധികം വൈറലായി പ്രചരിച്ചു കൊണ്ടിരുന്നു. പലരും സോഷ്യൽ മീഡിയയുടെയും അല്ലാതെയും രംഗത്ത് വന്നു. പലതരം പ്രതിഷേധങ്ങളും ചോദ്യങ്ങളുമായി രംഗത്ത് വന്നപ്പോൾ
അവസാനം എന്ത് സംഭവിച്ചു? ആ വീഡിയോ മോർഫിംഗ് ആണ്. അത് 70 ദിവസങ്ങൾക്ക് മുമ്പേ പോസ്റ്റ് ചെയ്തതാണ്. അത് എഡിറ്റ് ചെയ്ത് ഇപ്പോൾ ആരൊക്കെയോ ശത്രുക്കൾ പ്രചരിപ്പിക്കുകയാണ് എന്നങ്ങ് കാച്ചുവിട്ട് നൈസായി എസ്കേപ്പായി. മീഡിയകളിലൂടെ വരുന്ന പ്രതിഷേധങ്ങളെ താങ്ങാനാവാതെ, അതിന് മറുപടി പറയാൻ കഴിയാതെ, ഞാൻ ഒരു മുസ്ലിമിനോടും ഇതുവരെ ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല, ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ വീര സവർക്കറുടെ അണികളാണ് ഞങ്ങൾ എന്ന് സ്വയം മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന രൂപത്തിൽ ഒരു മാപ്പ് എഴുതി വച്ചിരിക്കുകയാണ്, ഒരു ക്ഷമാപണം എഴുതി വച്ചിരിക്കുകയാണ്. ഞാൻ ക്ഷമ ചോദിക്കുന്നു. മാത്രമല്ല, ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ, ഒരു ആരോഗ്യ പ്രവർത്തകയായി ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. മാത്രമല്ല, എൻ്റെ ജീവിതകാലത്ത് ഇന്നേ വരെ ഞാൻ ഒരു മുസ്ലിമിനോടും ഈ രൂപത്തിൽ ഇത്തരത്തിൽ സംസാരിച്ചിട്ടില്ല എന്നൊക്കെയാണ് എഴുതി വച്ചിരുന്നത്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഒരിക്കലും അങ്ങനെ പറയുകയില്ല എന്നൊക്കെ ഉറപ്പോടുകൂടി ഇവർ പറയുന്ന, ഇവർ ചെയ്തതിന് ശേഷം ഇവർ തന്നെ അത്തരത്തിൽ പറയുന്ന ഒരുപാട് വീഡിയോകൾ ഇതിനകം തന്നെ നമ്മൾ കാണുകയുണ്ടായി. അത് പകൽ പോലെ സത്യമാണെങ്കിലും എന്ത് സംഭവിച്ചാലും ഇക്കൂട്ടർ അത് സമ്മതിച്ചു തരില്ല. അങ്ങനെ തന്നെയാണ് ഈ കാര്യത്തിലും അവസാനം സംഭവിച്ചത്. ആരോഗ്യരംഗം ഇന്ന് വാണിജ്യവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. കോവിഡ് രോഗവുമായി പോരാട്ടത്തിലുള്ള ഡോക്ടർമാർ, നഴ്സുമാർക്കിടയിൽ വിവിധ സംസ്ഥാനങ്ങളിലും നാം കാണുകയുണ്ടായി. പല സംസ്ഥാനങ്ങളിലും ഗർഭിണികളെ ചികിത്സയ്ക്കെടുക്കാതെയും, ഈ സംസ്ഥാനത്തിൽ നിന്ന് വന്നാൽ എടുക്കില്ല, ആ സംസ്ഥാനത്ത് വന്നാൽ എടുക്കില്ല എന്നിങ്ങനെ പറഞ്ഞ് ഗർഭിണികൾക്ക് ചികിത്സ കിട്ടാതെ നമ്മുടെ രാജ്യത്ത് അവർ മരിച്ചുപോയ സംഭവം വരെ ഈ കാലത്തുണ്ടായി. ശേഷം കുടുങ്ങിയാലോ, അയ്യേ ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, പറയുകയേ ഇല്ല എന്നുള്ള ഒരു മുൻകൂർ ജാമ്യവും. ഇങ്ങനെയുള്ള മനുഷ്യത്വം പറ്റിയ ഈ സമയത്ത് ഒരു ഡോക്ടറായാൽ ഇങ്ങനെയായിരിക്കണമെന്ന് കാണിച്ചു തരികയാണ് ഒരു യുവ ഡോക്ടർ. രോഗികളുള്ള വീട് അന്വേഷിച്ച് അങ്ങോട്ട് പോയി രോഗിയുടെ ജാതി, മതം, നിറം, വിഭാഗം നോക്കാതെ, എന്തിന് ഫീസ് പോലും വാങ്ങാതെ ഒരു പൊതുപ്രവർത്തന രൂപത്തിൽ ജനസേവനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ലോക്ക്ഡൗൺ കാലത്തും ഈ യുവ ഡോക്ടർ. ഈ മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ പേടിച്ച് വിറച്ച സ്വകാര്യ ആശുപത്രി അധികൃതർ, അവരുടെ ആശുപത്രിയിലേക്ക് രോഗികൾ വന്നാൽ കൊറോണ പകരും, അതിനുശേഷം രോഗികൾ വരാതായാൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അടച്ചു പൂട്ടിയിരിക്കുന്ന ഈ സമയത്ത് അവരുടെ ആശുപത്രികൾ മുഴുവൻ, സ്വകാര്യ ആശുപത്രികൾ മുഴുവൻ കസ്റ്റമേഴ്സ് ഇല്ലാതെ അടച്ചു പൂട്ടിയിരിക്കുകയാണല്ലോ. ഈ സമയത്താണ് നമ്മുടെ യുവ ഡോക്ടർ യാതൊരുവിധ കൊറോണയെയും പേടിക്കാതെ, ഒരു കോവിഡിനെയും പേടിക്കാതെ ജനമധ്യത്തിലേക്ക് ജനങ്ങളെ അന്വേഷിച്ച് അതിൽ ആവശ്യമുള്ളവർക്ക് മരുന്നും അദ്ദേഹത്തിൻ്റെ ചികിത്സയും എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലെ തഞ്ചൂർ ജില്ലയിലുള്ള ജിയാ ഉർ റഹ്മാൻ എന്നു പേരുള്ള ഈ യുവ ഡോക്ടർ, അദ്ദേഹം പഠിച്ച ആതുര ശുശ്രൂഷ അത് ജനങ്ങൾക്കുള്ളതാണ്, ജനങ്ങളെ സേവിക്കാനാണ്. എന്ന് പറഞ്ഞ് മതവിദ്വേഷമില്ലാതെ, വിഭാഗീയതയില്ലാതെ, പ്രതിഫലം പോലും വാങ്ങാതെ താൻ പഠിച്ച ആതുര ശുശ്രൂഷ അത് ജനങ്ങളെ സേവിക്കാനാണ് എന്ന് പറഞ്ഞ് തമിഴ്നാട്ടിലെ തഞ്ചൂർ ജില്ലയിലുള്ള ജിയാ ഉർ റഹ്മാൻ എന്നു പേരുള്ള ആ യുവ ഡോക്ടർ യാതൊരുവിധ മതവിദ്വേഷവുമില്ലാതെ, ജാതി, മത, വിഭാഗീയ, വർഗീയ ചിന്തകളില്ലാതെ, യാതൊരുവിധ നയാ പൈസ പ്രതിഫലം പോലും വാങ്ങാതെ ഈ കൊറോണ കാലത്തും രോഗികളുള്ള വീടുകൾ തിരഞ്ഞു പിടിച്ച് പോയി അവരെ സംരക്ഷിച്ച്, അവരെ ചികിത്സിച്ച്, ജനസേവനം തന്നെയാണ് മാധവസേ എന്ന് പറഞ്ഞ് ഈ ആരോഗ്യമേഖലയ്ക്കാകമാനം യശസ് ഉയർത്തിയിരിക്കുകയാണ്. മനുഷ്യത്വത്തിന് ഒരു ഉത്തമ ഉദാഹരണമായി മാറിയ ജിയാ ഉർ റഹ്മാനെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള ഉന്നതർ വിളിച്ച് അഭിനന്ദിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഒരു ഭാഗത്ത് നേരത്തെ പറഞ്ഞ തരത്തിലുള്ള ആളുകളുണ്ടെങ്കിൽ മറുഭാഗത്ത് ഇത്തരത്തിലുള്ള ആളുകളുമുണ്ടെന്നുള്ള ഒരു ഉദാഹരണമാണ് ഈ രണ്ട് വാർത്തകളിലൂടെയും മനസ്സിലാവുന്നത്. ഇവർ മുസ്ലിം സമൂഹത്തിൻ്റെ മേൽ എത്രത്തോളം വിഷം ചീറ്റുന്നുവോ അത്രത്തോളം ജനങ്ങൾ ആരാണ് കളത്തിലിറങ്ങിയിരിക്കുന്നത്, ആരാണ് ജോലി ചെയ്യുന്നത്, ആരാണ്
ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത് എന്നെല്ലാം വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുകയാണിപ്പോൾ. കോയമ്പത്തൂരിൽ തൻ്റെ സമ്പാദ്യമായ 7 ലക്ഷം രൂപയും തൻ്റെ ഭാര്യയുടെ 100 പവൻ സ്വർണ്ണാഭരണങ്ങളും വിറ്റ് പാവപ്പെട്ട ജനങ്ങൾക്കും തൊഴിലാളികൾക്കും സേവനം ചെയ്തിരിക്കുന്ന റഫീഖ് എന്ന യുവാവ്, ഒരു മുസ്ലിം ദമ്പതികൾ, കർണാടകത്തിൽ തൻ്റെ സ്വത്ത് വിറ്റ് 25 ലക്ഷം ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത ഒരു മുസ്ലിം സഹോദരൻ, ബോംബെയിൽ ദിവസേന 1 ലക്ഷത്തോളം ആളുകൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്ന ഒരു മുസ്ലിം വനിത, ഇങ്ങനെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള മുസ്ലിം സഹോദരങ്ങൾ ഇവരുടെ മതവിദ്വേഷത്തെ, ഫാസിസത്തെ അവരുടെ മാനുഷിക നന്മ കൊണ്ട്, മാനുഷിക പ്രവർത്തനം കൊണ്ട് അതിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തരം നന്മയുള്ള പ്രവർത്തനങ്ങളൊക്കെ അവർക്ക് കനത്ത പ്രഹരമാണ് ഏൽപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എപ്പോഴൊക്കെ ഇവർ വർഗീയത, ജാതീയത, വിഭാഗീയത എന്നൊക്കെ പറഞ്ഞ് തോണ്ടിവിടുന്നുവോ അപ്പോഴെല്ലാം അത് ഇന്ന് അമേരിക്കയെ എങ്ങനെ ബാധിച്ചുവോ അത്തരത്തിൽ ഇവർക്കും ബാധിച്ചിട്ടുണ്ട് എന്ന്, ബാധിക്കുമെന്ന് സമീപകാലങ്ങളിലുള്ള സംഭവങ്ങളെ അടിസ്ഥാനമാക്കി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. മാനവികത ജയിക്കട്ടെ.